Yo, what is up guys, I'm Sadiq and welcome back to my channel. എല്ലാവർക്കും ഒരു പുതിയ കിടക്കാഴ്ച വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മളൊരു കിടക്കാഴ്ച ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് ഫൺ, എന്താ പറയാ, ഒരു ഫൺ ഗൺ ആയിട്ടാണ് വന്നത്. സോ ഗൈസ്, നിങ്ങൾ ഇത് കാണുക. ഓക്കെ, 2500 അറൗണ്ട് 3000 രൂപ വിലയുള്ള ഒരു ഗണ്ണാണ് ഗൈസ്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് എന്താ പ്രാന്താണോ, ഗണ്ണൊക്കെ വാങ്ങി പൈസ അല്ലേ, പക്ഷെ ഇതൊരു സ്പെഷ്യൽ സംഭവമാണ്. നല്ല രീതിയിൽ ദൂരത്തേക്ക് പോകുന്ന ടൈപ്പ് ഒരു ഗണ്ണാണ്. നമ്മൾ ഇതിന്റെ ചെറുത് വാങ്ങിയിരുന്നു. ഇത് ചെറുത് ഗൈസ്, ലോക്കൽ പോകാൻ പറ്റും, പക്ഷെ ഇതൊരു ഒന്നൊന്നര സാധനം. നമുക്ക് റീലോഡ് മൊത്തം ബുള്ളറ്റ് ഇട്ടെന്ന് വെക്കാൻ കഴിയും. അതൊരു കിടക്കാച്ച് ബാഡ് ബോയ് ആണല്ലോ ഞങ്ങളെ. ഷോർട്ട് ഗണ്ണൊക്കെ വരുന്ന അങ്ങനത്തെ ഒരു കിട്ടിക്കാച്ച് മോൺസ്റ്റേഴ്സ് ആണ്. സോ ഇതൊന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്തിട്ട് ഡ്യൂഡിന്റെ മുകളില്, തലേന്റെ മുകളില് ആപ്പിൾ വെച്ചിട്ടായിരിക്കും നമ്മൾ ഇത് ട്രൈ ചെയ്യാൻ പോകുന്നത്. ആപ്പിൾ ഇല്ലേ, ഞാൻ ഇന്ന് എന്റെ ഷൂട്ട് ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്തിരുന്നില്ലേ, ഇത് വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആപ്പിൾ ഓക്കെ, ലാസ്റ്റ് തല വെക്കാം. ആപ്പിൾ വേണ്ട, മുന്തിരി വെക്കാം. അത്രക്ക് ഷാർപ്പായിട്ട് ഞാൻ ഫയർ ചെയ്യുക. സോ സെറ്റ് ആക്കാം. റെഡി അല്ലേ? ഞാൻ റെഡി അല്ല. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതെങ്ങനെ അൺബോക്സ് എനിക്ക് എന്താവുന്നു, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത്, ഇതെങ്ങനെ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ തന്നെ. ചുവപ്പ് ബുള്ളറ്റ് അല്ലേ, നല്ല റെഡ് ബുള്ളറ്റ്, കറക്റ്റ് റെഡ് ബുള്ളറ്റ്. ഇതെങ്ങനെയാണ് എടുക്കണേ? കോമ്പസ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ അൺബോക്സ് ചെയ്തത്. ഇതാണ് നമ്മുടെ അൺബോക്സിങ് വേറെ ലെവലായിരിക്കും. പേപ്പറൊക്കെ ഉണ്ടല്ലോ, ഉണ്ടല്ലേ, വലിയ നമ്മളെ പബ്ജിയില് ഗണ്ണ് കസ്റ്റമൈസ് ചെയ്യണ മാതിരില്ലേ. തിരിക്കാൻ പറഞ്ഞു, തിരിച്ചിട്ട് ഒഴിവാക്കി, പെട്ടിനോട് ഒഴിവാക്കി. 24 ബുള്ളറ്റ് ഉണ്ട്. ഇതാണ് നമ്മളുടെ ഗണ്ണ്. ആ ഇത് മാറ്റി, ബുള്ളറ്റ് മാറ്റി. ഇതില്ലേ, എനിക്ക് തോന്നുന്നു ഉസിന്റെ പോലെ ഒരു ഗണ്ണില്ലായിരുന്നു, ഉസിന്റെ വേറൊരു ഗണ്ണില്ലായിരുന്നു. ഞങ്ങളെ ഏതായിരുന്നു ഉസിന്റെ പോലെ ഒരു ഓസിയോ എന്തൊരു ഗണ്ണുണ്ടായിരുന്നു പബ്ജി. ഗൈസ് കമന്റ് ചെയ്യാം, പബ്ജി കളിക്കുന്നവർക്ക് അറിയാം. പോകുന്നുണ്ട്. സോ കിട്ടില്ലാണ്. 14 ബുള്ളറ്റ് വിടണം. ഇതിന്റെ ഫ്രണ്ട് കണ്ടില്ലേ, ഇതിന്റെ താഴത്തെന്താ, ഇതെന്താ, ഇവിടെ എന്തുണ്ടോ, ഉണ്ട്. ബാക്കിൽ നോക്കിയാ എന്റെ മോനെ ഒരു ഒന്നൊന്നര സാധനം ഇട്ടത്. ഇവിടെ എന്താ ഗ്രിപ്പ്, ഫയറിങ്ങിന്റെ സംഭവം, നല്ല സുഖമുണ്ടല്ലോ, നല്ല അടിപൊളി സാധനം കഴിച്ചു, രക്ഷയില്ല. നോക്കിയാ ഇത് മൊത്തം സ്വിച്ചസും കാര്യങ്ങളൊക്കെ കേട്ടോ, അത്രയും സംഭവങ്ങളുള്ള ഒരു ഗണ്ണാണ്. ഇത് നമ്മള് ബുള്ളറ്റ് ഇട്ട് സെറ്റ് ഒക്കെ വേണം. ആദ്യം ഇതാക്കണം ഈ ഒരു സംഭവം, ഇതിങ്ങനെ ബാക്കോട്ട് വലിക്കുക. ബുള്ളറ്റ് പോണണ്ടില്ലേ, അല്ലെങ്കിൽ എടുത്തെടുത്താ ബാഗ് ബാഗോട് പണണ്ടില്ലേ. ഇങ്ങനത്തന്നല്ലേ മൊത്തൂടെ പൊളിച്ച് നമ്മള് 14 അല്ല കേട്ടോ, കൊല്ലെന്നാലാണോ മതി. എന്നിട്ട് ഇത് നിക്കുക, എന്നിട്ടാ ഇനി കൊള്ളിരുന്ന് തോന്നുന്നു. കുഴപ്പമില്ല, അടന്നോട്ടെ, കുഴപ്പമില്ല. എന്നിട്ട് ഇത് അൺലോക്ക് ചെയ്യാ സംഭവത്തിന്റെ ആ സാധനം. അപ്പൊ ഇത് മൊത്തം സെറ്റ് ആക്കി, ഇത് അൺലോക്ക് ചെയ്യാം. എന്നിട്ട് ഒരു ബട്ടൺ ഇത് ക്ലിക്ക് ചെയ്ത് അൺലോക്ക് ആണ്. അൺലോക്ക് എന്നിട്ട് ഇത് ബാക്കോട്ട് ആക്കി മുമ്പോട്ടാക്കുക. മുമ്പോട്ട്. ക്യാമറ കിട്ടി കൊടുത്താലോ ഞങ്ങളെ? ക്യാമറ വേണ്ട, ബാക്കിൽ TV പൊട്ടും. ഗൈസ് ഇപ്പോൾ നല്ല ടെസ്റ്റ് ചെയ്യാം, അപ്പൊ പുറത്തും ടെസ്റ്റ് ചെയ്യാം. കമോ ലെറ്റ്സ് ഗോ ഗൈസ്. അപ്പൊ ഇതിന് ഇതാക്കണ നമ്മളെ സ്കോപ്പ്, അതായത് നമ്മളുടെ റെഡ് ഔട്ട് ഇട്ടോ, പബ്ജിയിൽ ഉപയോഗിക്കാൻ റെഡ് ഔട്ട് പോലുള്ള സംഭവം ഉണ്ട്, പബ്ജി കളിക്കുന്നവർക്ക് അറിയാം. സോ അത് ഉപയോഗിച്ച് നമ്മൾ കറക്റ്റ് ആയിട്ട് നോക്കാം. കറക്റ്റ് കാണാം. ഞാനപ്പോ നമ്മളുടെ സ്വന്തം ഗണ്ണിന്റെ പവർ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. 2 ബോക്സ് അതിന്റെ മേലെ എന്താണ് സ്പ്രേ ഫോഗ് വെച്ച്, എന്താണ് ഫോഗ് കണ്ടില്ലേ, നീ കറക്റ്റ് അടിച്ച് വീഴ്ത്തു. ആദ്യം നീ ട്രൈ ചെയ്യും.
എന്നിട്ട് ഞാൻ ട്രൈ ഇല്ല ചെയ്യാം. നീ ആദ്യം ട്രൈ അല്ലല്ല നിന്റെ വൃത്തികെട്ട ട്രൈ ഒന്ന് എനിക്ക് കാണണം. ഞാൻ എന്തായാലും അയിമേൽ കൊള്ളിക്കാൻ പോകുന്നില്ല. ഞാൻ ജസ്റ്റ് സ്ഥലം പറഞ്ഞത് അവിടെ നിന്ന് കൂടെ ഇതിൽ കറക്റ്റ് കൊള്ളിക്കട്ടെ. ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കണം. നോക്കിയപ്പോ അല്ല ഞാൻ പറയണേ ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കുന്ന ആ സെയിം സ്ഥലത്ത് തന്നെയാണോ ബുള്ളറ്റ് വരിക? അല്ല അതിന്റെ കുറച്ച് താഴ്ന്നിട്ടോ നിന്റെ ഇതിലെടുത്ത് ഫയർ ചെയ്യണം. എനിക്ക് അതൊന്നും പറഞ്ഞാൽ കഴിയില്ല. അത് മാത്രല്ല ഇതുമ കൊള്ളിക്കരുത്, ഇതുമ കൊള്ളിക്കണം. മനസ്സിലായി? കൈയാണത് ഇതിന്റെ ഇവിടെ കൊള്ളിക്കണം. മനസ്സിലായില്ലേ? ഇവിടെ എവിടെങ്കിലും പറ്റില്ല. തട്ടിയത് നോക്കുക. ഞാൻ എന്താ വേണമെങ്കിൽ ഇതാക്കണം. ഇതുമ കൊള്ളി ഈ കറുപ്പ് പോലെ ഡ്യൂട്ടി ഇതാക്കണ ഇവിടെ റെഡി ആയിട്ട് ഞാൻ പറഞ്ഞല്ലേ വീല് നോക്കുമ്പോ കുറച്ച് മേലോട്ട് ആക്കണം. ഇത് ഇവിടെയാണല്ലോ. അതെ അതെ ആകാശത്തേക്ക് വെച്ചത് അയിമ കൊണ്ടോളൂ. അങ്ങനെ അങ്ങനെ വെക്കാം നേരെ അവിടെ കൊണ്ടു. അതന്നെ ഫയർ റെഡി നോക്കട്ടെ. ഡ്യൂട്ടി ഇതാക്കുന്ന ഫയർ ചെയ്യുന്നു. റെഡി 1 2 3 ഇതൊക്കെ ചെയ്തോ? ഒക്കെ ചെയ്ത് ഇനി ഫയർ ചെയ്താൽ മതി. എവിടെ എവിടെയത്? ഓ ഇതാ ഇതിന്റെ മുകളില് ഇവിടെ തട്ടേ, ഇതിന്റെ മുകളിലടി തട്ടേ, ഇതിന്റെ മുകളിലെ തട്ടേ. ഇതാ ഇവിടെ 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 അവിടെ കേസ് തട്ടേ. ഇനി ഇന്റെ ഇല്ല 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 ഞാൻ റെക്കോർഡ് ചെയ്തു. ഓക്കെ ഒന്നുകൂടി പറഞ്ഞോ. ഇക്ക് എന്തേ നടക്കുവോ? ഓക്കെ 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 എന്റെ കണ്ണിനൊന്ന് കൊള്ളിക്കല്ലേ. ഇല്ല എനിക്ക് മാത്രം പറ്റൂല. അത് ബോക്സുമ്പലാണ്. എന്ത് കഷ്ടാണ്. എവിടെ തട്ടുപോലും ചെയ്തില്ല. ഫുള്ള് കാറ്റാണ് ഗൈസ്. എനിക്കൊന്നും പറയാനില്ല. ഫുള്ള് കാറ്റാണ്. ഇല്ലുണ്ട് ബോളില് കാറ്റ് തട്ടുമ്പോ ബോളിങ് മാറിപ്പോവാണ് ഗൈസ്. ഫുള്ള് കാറ്റാണ്. ഒന്നും പറയാനില്ല. ഫുള്ള് കാറ്റാണ്. വീഡിയോയില് കിട്ടുണ്ടാറില്ല കറക്റ്റ്. അതിന്റെ അടുത്ത് ഇവിടം വരെ എത്തിയിട്ട് ഇങ്ങനെയാണ് പോയിക്കള ഗൈസ്. എന്താ എത്താത് ഇതിപ്പോതാണ് ഇങ്ങനെ പോവും. എന്നിട്ട് ഇങ്ങനെയാണ് പോയിക്കള. അത് പറ്റില്ല. കാണിച്ചറ ഗണ്ണിന്റെ ഒരു പെർഫോമൻസ് ഒരു വെറൈറ്റി പെർഫോമൻസ്. ഇത് ഇങ്ങനെ പോകും ഫയർ ചെയ്യുന്ന അനുസരിച്ച് ഒരു കുലുക്കൊക്കെ ഉണ്ട്. നല്ല രസമാണ്. പിന്നെ ഞാനിത് മെയിൻ ആയിട്ട് ഉന്നത് നോക്കുന്നത് കാരണം ഫുള്ള് കാറ്റാണ്. അതാണ് നല്ലത് പറയുന്നത്. ഫുള്ള് കാറ്റ്. കാറ്റോണ്ട് ഇങ്ങനെ പോണ ബുള്ളറ്റ് ഇതാ അവിടെ എത്താൻ നേരത്തെ മാറിപ്പോവുക. അത് അല്ലല്ല ഇതിന് മുമ്പ് ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചാണ്. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. എനിക്ക് അറിയിച്ചല്ല. ഏതപ്പോ ഞാൻ ഫയർ ചെയ്ത് കാണിച്ചു. ട്രൂ ട്രൂ ട്രൂന്ന് പോകും. കണ്ടോ? റെഡി 1 2 3 ഫസ്റ്റ് ലോഡാണ്. ഓക്കെ ഓക്കെ കഴിഞ്ഞില്ലേ? എന്താല്ലേ ഓ മൈ ഗോഡ് ഒരു പ്രത്യേക രസല്ലേ. അത് മാത്രല്ല ഇതിന്റെ ഒരു മെഷീൻ ഉണ്ട്. അതായത് ബാറ്ററി ചാർജ് ചെയ്യണേ. അതിങ്ങനെ കൊടുത്താൽ അതിങ്ങനെ ബുള്ളറ്റ് മറ്റേ സാധനം നീളങ്ങളിലെ അതിനാകെ 6000 രൂപ ഇട്ടല്ലേ. അതിന് ഭയങ്കര റേറ്റില്ലേ. അത് നീളങ്ങളുള്ള സംഭവം. പക്ഷെ അത് വാങ്ങാത്ത എന്താ വെച്ചാൽ നല്ല വേദന. അത് മാത്രല്ല ഇതൊരു മറ്റിങ്ങനെ റൗണ്ടിലാണ് അങ്ങനത്തെ ഒരു വട്ടൂടി നമുക്കൊന്ന് മേടിക്കാം. ഞാൻ തരാം. ഞാൻ എനിക്ക് തന്നോളാം. ഒരു കുഴപ്പമില്ല. എടുത്തോ. 1 2 3 a day. I'm on my way. I'ma have you on tiptoes, watching my diamond afterglow. I know you wanna take me home. I'm on my way.